ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്ന് വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ തുടങ്ങാല്ലേ? വേറൊന്നുമല്ല, നമ്മൾ ഇന്നൊരു പടം റിവ്യൂ ചെയ്യാൻ പോവാണ്. റിവ്യൂ എന്ന് പറയുമ്പം ഫുള്ള് റിവ്യൂ അല്ല, നമ്മളെ ഒരു പടത്തെ പറ്റി എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റി എന്നൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ എല്ലാവർക്കും അറിയാം ഏത് പടത്തെ കുറിച്ചാണ്, അത് തന്നെ ഭീഷ്മ പർവ്വം. ഭീഷ്മ പർവ്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ക്ലാസ് മാസ് മൂവിയാണ് ഗായ്സ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഈ പടം കാണാതെ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം അത്രയ്ക്ക് മാസ് പെർഫോമൻസ് ആണ് ഗായ്സ് അതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ അതിലെ ഓരോ ഷോട്ടും കിടിലം ഫ്രെയിമിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, അമൽ നീരജിന്റെ പടം ആവുമ്പോ പിന്നെ അത് തട്ട് താഴത്തില്ല, അത് നമുക്ക് 100% ഉറപ്പ് വരാം. പിന്നെ ഇതിലെ മമ്മൂക്ക മൈക്കിൾ എന്ന കഥാപാത്രത്തെ എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ബിലാലിക്കാരുടെ ചേട്ടനായിട്ട് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോവും. അതിലും മേലെയാണ് ഇതിലെ ആ മൈക്കിൾ എന്ന് പറയുന്ന കഥാപാത്രം. പിന്നെ ഓരോ കഥാപാത്രത്തെ എടുത്തു നോക്കുകയാണെങ്കിൽ വേറെ വേറെ ലെവലാണ് അവരുടെ അഭിനയങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്. നിങ്ങളിപ്പോ കരുതും ഞാനൊരു മമ്മൂക്ക ഫാൻ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരിക്കലും അല്ല. നിങ്ങൾ ആദ്യം പോയി പടം ഒന്ന് കാണും, എന്നിട്ട് വന്ന് നിങ്ങൾ അഭിപ്രായം ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായ പടത്തിന്റെ ഒരു ക്വാളിറ്റി. അപ്പൊ അതിലെ ഓരോ ഫ്രെയിം എന്ന് വെച്ച കിടിലം ഫ്രെയിമിംഗ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും മാസം ഒരു പടം ഞാൻ കാണുന്നത്. ഇപ്പൊ ഒരാൾ പറയുമ്പോ നിങ്ങക്ക് എത്ര ഫീല് വരുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ പോയി കാണണം, തീർച്ചയായിട്ടും നിങ്ങൾ പോയെന്ന് തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യും. കാരണം അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട് ആ പടത്തിന്. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമായിരിക്കും നിങ്ങക്ക്. അപ്പൊ നിങ്ങൾ എന്തായാലും പോയി കാണണം. പിന്നെ ഒരു അമൽ നീരജ് പടമായതുകൊണ്ട് തന്നെ അതിന്റെ തട്ട് താഴത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞ തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇത് മമ്മൂക്കയുടെ ഒരു മാസ് എന്റർടൈൻമെന്റ് മൂവി തന്നെയാണെന്ന് ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും നിങ്ങൾ 100% പറയുന്നു. അപ്പൊ ഇത് വേറെ ലെവലിൽ മാസ് പെർഫോമൻസ് ആണ്. ഇതിലും മമ്മൂക്കയും മറ്റ് കഥാപാത്രങ്ങളും എല്ലാവരും ഒരേ കൂട്ടി തന്നെ മാസായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ മൂവി നിങ്ങൾ കണ്ടു വെക്കണം. പിന്നെ ഇതിലെ ഓരോ ഫൈറ്റ് സീൻസ് എടുത്ത് പറയുകയാണെങ്കിൽ മറ്റേ റോബോട്ട് ക്യാമറ ഇല്ല, അതൊക്കെ വെച്ച് വളരെ മനോഹരമായ രീതിയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു കഥ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ള ഒരു കഥ തന്നെയൊക്കെയാണ്. പക്ഷെ ഇതിലെ എന്താ ഷൂട്ടിങ് ക്യാമറ ഫ്രെയിം അതെല്ലാം വെച്ച് നോക്കുമ്പോൾ വേറെ ലെവലാണ്. ഒരു രക്ഷയില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബീജിയം മോനെ വേറെ ലെവൽ ബീജിയം ആണ്. പിന്നെ പടം കണ്ടു കഴിഞ്ഞപ്പം നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ ബീജിയം ആയിരിക്കും വരുന്നത്. അത്രയ്ക്കും വേറെ ലെവൽ ബീജിയം ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും വാച്ച് ചെയ്യണം, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പം ഇത് വേറെ ലെവൽ ക്ലാസ് മൂവിയാണ്. ഇതുവരെയുള്ള മമ്മൂക്കയുടെ പടം അല്ല ഇത്, ഇത് വേറെ ലെവലാണ് ഗൈസ്. അപ്പം അമൽ ധീരജിന്റെ ഒരു പടം എന്ന് പറയുമ്പം നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ അത് വേറെ ലെവലായിരിക്കും. അപ്പം ഭീഷ്മ പർവ്വം കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. മിക്കവാറുള്ളവർ വിചാരിക്കും ഞാൻ മമ്മൂക്ക ഫാൻ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്, ഒരിക്കലും അല്ല. നിങ്ങൾ പോയി കണ്ട് എന്നിട്ട് അഭിപ്രായം ഒന്ന് പറഞ്ഞു നോക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കള്ളമാണെന്ന് പറയുന്നത്, അത് സത്യമാണെന്ന് പറയുന്നത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും.